ഇതിപ്പോ എത്ര വലിയവനാണെങ്കിലും അവൻ എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, എന്നെ ഒരു 100 തവണ ഇടിച്ചാലും ഒരു ഇടിയെങ്കിലും ഞാൻ തിരിച്ചടിക്കും. ഹേ ഗൈസ്, എല്ലാവർക്കും ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗ്ലൂ വാൾ എങ്ങനെയാണ് ഫാസ്റ്റായിട്ട് പ്ലേസ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഒരു 1K വ്യൂസ് അടിക്കാൻ ഞാൻ തീർച്ചയായിട്ടും ഒരു ഗിവ് അവേ എന്നായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ കൂടുതൽ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ സെൻസിറ്റിവിറ്റിനെ കുറിച്ചും കസ്റ്റം എച്ച്യുഡിനെ കുറിച്ചും പറയാം. അപ്പോൾ ഈ ഗ്ലൂ വാൾ ഫാസ്റ്റായി പ്ലേസ് ചെയ്യണമെങ്കിൽ തന്നെ സ്ക്രീൻ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ സെൻസിറ്റിവിറ്റി എപ്പോഴും 100 ആക്കി വെക്കാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇത് മാക്സ് ആക്കി കളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജനറൽ വെച്ച് ബാക്കിയെല്ലാം 90 ആക്കിയിടാം. HUDനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള HUD തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് ആ ലെഫ്റ്റ് ഫയർ ബട്ടൺ ഓൾവേസ് ആക്കി വെക്കണം. അപ്പോൾ നിങ്ങളുടെ ഗ്രനേഡിൻ്റെ ഐക്കൺ ലെഫ്റ്റ് സൈഡിലാണുള്ളതെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡിലെ ഫയർ ബട്ടണാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അഥവാ നിങ്ങളുടെ ഗ്രനേഡ് ഐക്കൺ റൈറ്റ് സൈഡിലാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലെഫ്റ്റ് സൈഡിലെ ഫയർ ബട്ടൺ തന്നെ യൂസ് ചെയ്യണം അത് പ്ലേസ് ചെയ്യാൻ. വേറെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫയർ ബട്ടൺ അത്രക്ക് വലുതാക്കാൻ പറ്റില്ല, കുറച്ച് ചെറുതാക്കിയാൽ ഡ്രാഗ് ചെയ്യാൻ വേണ്ടി സിമ്പിൾ ആയിരിക്കും. ഞാൻ ആദ്യം കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് എങ്ങനെയാണ് ഗ്ലൂ വാൾ വെക്കേണ്ടതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആ ഫൂട്ടേജസ് ഒക്കെ ഞാൻ ഒന്നും കൂടി സ്ലോ മോഷനിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ സിമ്പിളാണ്. അപ്പോൾ ഷൂട്ട് ചെയ്ത് ഡ്രാഗ് അപ്പ് ചെയ്തത് റിലീസ് ചെയ്യാതെ തന്നെ താഴേക്ക് കൊണ്ടുവന്ന് ഗ്ലൂ വാൾ പ്ലേസ് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങൾ ആ ജോയിസ്റ്റിക്കും അതേപോലെ തന്നെ ഷൂട്ട് ചെയ്യുന്ന ആ ഫയർ ബട്ടണും കൂടി ഒന്ന് നോക്കുക. അടുത്ത എക്സാമ്പിൾ അത് കുറച്ചും കൂടി ക്ലിയർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും ഞാൻ ഷൂട്ട് ചെയ്ത് ഡ്രാഗ് അപ്പ് ചെയ്തതിന് ശേഷം അതേ ഡ്രാഗ് ചെയ്ത് താഴേക്ക് കൊണ്ടുവന്ന് ഗ്ലൂ വാൾ പ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം പ്രാക്ടീസ് ചെയ്യാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു 2-3 ദിവസം നിങ്ങൾ ക്ലാഷ് സ്ക്വാഡിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ തന്നെ ഇത് ശരിക്കും മാസ്റ്റർ ചെയ്തില്ല, ഞാൻ 2 ദിവസമായിട്ട് ക്ലാഷ് സ്ക്വാഡിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ ക്ലാഷ് സ്ക്വാഡിൽ ഇത് കട്ടൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്കിത് റാങ്കിൽ സുഖമായി ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഞാനും ഇതിലെ വലിയ മാസ്റ്ററൊന്നും അല്ല, അതുകൊണ്ട് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം. നേരത്തെ പറഞ്ഞപോലെ തന്നെ വീഡിയോ 1K വ്യൂസ് അടിക്കുകയാണെങ്കിൽ ഞാൻ ഗിവ് അവേ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. സീ യു ഗൈസ് ഇൻ ദ നെക്സ്റ്റ് വൺ. പീസ്.